ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കേരള സർക്കാർ ജോലി നേടാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് പി എസ് സിയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അതായത് കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഓപ്പറേറ്ററുടെ തസ്തികയിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ 10-ാം ക്ലാസ്സും NTC യോഗ്യതയുള്ളവർക്ക് ഉയർന്ന ശമ്പളത്തിൽ ഒരുപാട് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തന്നെ ഇതിലേക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ പറ്റുന്ന വാക്കൻസിയാണ്. യാതൊരു അപേക്ഷാ ഫീസുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണ് കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്നും കൂടിയും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വാക്കൻസിയുടെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. അപ്പോൾ പി എസ് സിയുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അതായത് കേരള വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഓപ്പറേറ്ററുടെ തസ്തികയിലേക്കാണ് നിയമനം വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 211/2020. അപ്പോൾ ഇതിൽ 88 ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. പ്രതിമാസ ശമ്പളം 20,100 മുതൽ 53,300 രൂപ വരെയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾ നേരിട്ടാണ് നിയമിക്കുന്നത്. പ്രായപരിധി 19 വയസ്സിൻ്റെയും 36 വയസ്സിൻ്റെയും ഇടയിലായിരിക്കണം. അതായത് ഉദ്യോഗാർത്ഥികള് 1/1/2001 2/1/1984 ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ പ്രായപരിധിയിൽ OBC വിഭാഗത്തിൽപ്പെട്ടവർക്കും SC/ST വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ ഗവൺമെൻറ്റിൻ്റെ റൂള് പ്രകാരമുള്ള ഇളവൊക്കെ ലഭിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് വന്നിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. അതുപോലെ തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇൻ മെക്കാനിക് ഉണ്ടായിരിക്കണം. അതായത് മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ. അതുപോലെ തന്നെ പ്രൊബേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇടി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അതായത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ www.kerala.pse.gov.in എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരം ഉദ്യോഗാർത്ഥികളുടെ യൂസർ ID പാസ്വേഡ് ഉപയോഗിച്ച് അപ്ലൈ നൗ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ വഴി ആവശ്യമായ രേഖകൾ സഹിതം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ID കാർഡായിട്ട് ചോദിക്കുമ്പോൾ ആധാർ കാർഡ് ഉള്ളവർ അതും കൂടെ ലിങ്ക് ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റു വിവരങ്ങളൊക്കെ ഇവിടെയുണ്ട്, അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതിലേക്കൊരു റിട്ടൺ അല്ലെങ്കിൽ OMR അല്ലെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു റൈറ്റിംഗ് എക്സാമിനേഷനായിട്ടുള്ള ഒരു കൺഫർമേഷനും കൂടി നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ടെസ്റ്റിൻ്റെ 15 ദിവസം മുമ്പ് അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനാവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇനി ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2020 December 23 രാത്രി 12 മണി വരെയാണ്. അതിന് മുമ്പായിട്ട് എല്ലാവരും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങളെല്ലാം ഇവിടെയുണ്ട്, അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇനി ഈ വാക്കൻസിയുടെ മറ്റു വിവരങ്ങൾ അറിയുന്നതിനായിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും മറ്റെല്ലാ വിവരങ്ങളായിട്ടുള്ള ലിങ്ക് ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ അതിലൂടെ സെർച്ച് ചെയ്തിട്ട് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വാക്കൻസി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയാലും ഇല്ലെങ്കിലും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്നും കൂടിയും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു ജോബ് വാക്കൻസി ന്യൂസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.